പ്രിയമുള്ളവരെ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ ഒരു വിഭവമാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനു മുൻപായി പാചകത്തിനിടയിൽ എനിക്കുണ്ടായ ഒരു ദൈവാനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 91 സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ സർവശക്തനായ ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്ന, സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എത്രയെത്ര അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ അടുക്കളയിൽ പാചകം ചെയ്യുന്ന തിരക്കിലായിരുന്നു. സ്റ്റൗ കത്തിച്ച് എന്തോ അടുപ്പിൽ വെച്ചതിന് ശേഷം ഞാൻ പാത്രം കഴുകുകയായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ജനലിൻ്റെ ചില്ലിലേക്ക് നോക്കിയപ്പോൾ അതാ തീ ആളിക്കത്തുന്ന കാഴ്ച. പെട്ടെന്ന് തന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സ്റ്റൗവിൻ്റെ സൈഡിലായി തീ ആളിക്കത്തുന്നു. പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആകെ ഭയന്നുപോയി. എങ്കിലും വേഗം തന്നെ ഞാൻ സിലിണ്ടർ ഓഫാക്കി. അപ്പോഴും ട്യൂബ് കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഒരു തുണിയെടുത്ത് ആ തീ തല്ലിക്കെടുത്തി. സ്റ്റൗവും ട്യൂബുമായി യോജിപ്പിക്കുന്ന ഭാഗത്ത് ഗ്യാസ് ലീക്ക് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഞാൻ ആ ജനലിൻ്റെ ചില്ലിലൂടെ ആ തീ ആളിക്കത്തുന്ന കാഴ്ച കണ്ടില്ലായിരുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സർവശക്തനായ ദൈവത്തിന്, അനുദിനം എന്നെ കാത്തു പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന് ഞാൻ 1000 നന്ദി അർപ്പിക്കുന്നു. ഇനി ഈ വിഭവം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: മുട്ട, ബ്രെഡ്, സവാള ചെറുതായി അരിഞ്ഞത്, ഉപ്പ്, കുരുമുളക് പൊടി, കറിവേപ്പില, മുളക് പൊടി, പച്ചമുളക് ചെറുതായി അരിഞ്ഞത് എന്നിവയാണ്. ആദ്യമായി നമുക്ക് ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. 3 മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അത് നമ്മൾക്ക് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. എരിവ് ആവശ്യമുള്ളതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി സവാള ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഇടത്തര സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി കുറച്ച് കറിവേപ്പില നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് നമ്മൾക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 3 കഷ്ണം ബ്രെഡ് ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ 3 കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് തന്നെ ചേർക്കാം. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ എല്ലാ ഭാഗവും ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു പാൻ എടുത്ത് അടുപ്പിൽ വയ്ക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കൂട്ട് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലതുപോലെ നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ലെവലാക്കി നല്ലതുപോലെ നമുക്കത് പരത്തി വയ്ക്കാം. നല്ലതുപോലെ പരത്തി വെച്ചതിന് ശേഷം ഒരു അടപ്പെടുത്ത് നമുക്കത് മൂടി വയ്ക്കാം. ഇനി ഇതൊന്ന് മറിച്ചിടുക.
കുറച്ച് സമയം തീ കുറച്ച് വയ്ക്കുക. ഈ വിഭവം തയ്യാറായി കഴിഞ്ഞു. നമ്മൾക്ക് ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണിത്. 4 മണിക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.